ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് നല്ല ഉറക്കം. പ്രായപൂർത്തിയായ ഒരു വ്യക്തി ഒരു ദിവസം 7 മുതൽ 9 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം. തുടർച്ചയായ ഉറക്കക്കുറവ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നത്? ഒന്നാമതായി നമ്മുടെ അറ്റൻഷനും കോൺസെൻട്രേഷനും കുറയ്ക്കും. നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റാതെ വരും. രണ്ടാമതായി നിങ്ങളുടെ പ്രോബ്ലം സോൾവിങ് എബിലിറ്റീനെ ഇത് ബാധിക്കും. മൂന്നാമതായി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പറ്റാതെ വരും. തുടർച്ചയായി ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വ്യക്തികളിൽ ഓർമ്മക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും അവസാനമായി നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി എല്ലാ ദിവസവും 7 മുതൽ 9 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കണം.